ഹായ്, ആരോഗ്യ മലയാളി എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് നീർക്കെട്ട് മൂലമുണ്ടാകുന്ന പനി, ചുമ, ജലദോഷം തുടങ്ങിയ രോഗങ്ങൾക്ക് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്ന ഫലപ്രദമായ ഒരു മരുന്നിനെ കുറിച്ചാണ്. ഇത് ഉണ്ടാക്കേണ്ട വിധവും കഴിക്കേണ്ട രീതിയും നമുക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ഇത് ഉണ്ടാക്കാൻ നമുക്ക് വേണ്ടത് 2 അല്ലി ചുവന്നുള്ളി, 1 അല്ലി വെളുത്തുള്ളി, പിന്നെ 1/2 ടീസ്പൂൺ കുരുമുളക് ചതച്ചെടുത്തത്, ഒരു നാരങ്ങ, പിന്നെ ഒരു കഷ്ണം ഇഞ്ചി. ഇഞ്ചിയും ഉള്ളിയും തൊലി കളഞ്ഞ് നന്നായിട്ട് കഴുകിയെടുക്കുക. ചതച്ച കുരുമുളക് ഇല്ല എങ്കിൽ 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി എടുത്താലും മതി. ഇനി ഇവയെല്ലാം നമ്മൾ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കണം. ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും നാരങ്ങയും എല്ലാം ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്ത് ഒരു പാത്രത്തിലേക്ക് നമ്മൾ 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. 1 ഗ്ലാസ് അളവിൻ്റെ മരുന്നാണ് നമ്മൾ പറയുന്നത്. അതുകൊണ്ടാണ് 2 ഗ്ലാസ് വെള്ളം എടുത്ത് അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച ഈ കഷ്ണങ്ങളെല്ലാം ചേർത്ത് കൊടുക്കുക. ചതയ്ക്കുന്ന കല്ല് കയ്യിലുണ്ട് എങ്കിൽ ഇഞ്ചിയും ഉള്ളിയും എല്ലാം അരിഞ്ഞിടുന്നതിന് പകരം ചതച്ച് ചേർത്താലും മതി. ഈ കൂട്ടിനെ നമ്മൾ ഒരു മീഡിയം തീയിൽ വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കുക. നന്നായി തിളച്ചതിന് ശേഷം ഇതിനെ നമ്മൾ മൂടി വെച്ച് 1 ഗ്ലാസ്സാക്കി വറ്റിച്ചെടുക്കണം. ഇടയ്ക്കൊന്ന് നമ്മൾ ഇളക്കി കൊടുക്കണം. ഇതിപ്പോൾ ഏകദേശം 1 ഗ്ലാസ്സായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഒരു 10-12 മിനിറ്റോളം എടുത്തിട്ടുണ്ട് ഇത് 1 ഗ്ലാസ്സായിട്ട് വറ്റി വരാൻ വേണ്ടിയിട്ട്. ഒരു 5 മിനിറ്റ് അങ്ങനെ തന്നെ ഒന്ന് മൂടി വയ്ക്കുക. അതിനുശേഷം നമുക്ക് 1 ഗ്ലാസ്സിലേക്ക് ഇത് അരിച്ചൊഴിക്കാം. ഇതിലേക്ക് നമുക്ക് വേണമെങ്കിൽ ഒരു കഷ്ണം ശർക്കരയോ പനങ്കൽക്കണ്ടമോ പൊടിച്ചത് ചേർക്കാം. പഞ്ചസാര ചേർക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. അതുപോലെ ഇത് നമ്മൾ കഴിക്കുന്നതിന് തൊട്ട് മുമ്പ് ഉണ്ടാക്കുന്നതാണ് നല്ലത്. ഉണ്ടാക്കി വെച്ചിരുന്നാൽ ചിലപ്പോൾ കയ്പ്പ് കൂടാനായിട്ട് സാധ്യതയുണ്ട്. നാരങ്ങയുടെ കയ്പ്പ് ഇളകി കയ്പ്പ് നമുക്ക് കൂടുതലായിട്ട് അനുഭവപ്പെടും. ഇത് നമുക്ക് നല്ല പനിയുള്ള സാഹചര്യത്തിലാണ് എങ്കിൽ ദിവസത്തിൽ 2 നേരം വീതം 3 ദിവസം കുടിക്കുക. അതുപോലെ തന്നെ ഇത് കഴിക്കുന്നതോടൊപ്പം ആവി പിടിക്കാനും ശ്രദ്ധിക്കുക. പിന്നെ കട്ടിയുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. കുട്ടികൾക്കായാലും വലിയവർക്കായാലും ഒരുപോലെ തന്നെ ഫലപ്രദമായൊരു മരുന്നാണ് ഇത്. കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ പനങ്കൽക്കണ്ടം ചേർത്ത് കൊടുക്കുക. അതുപോലെ അളവും ശ്രദ്ധിക്കുക.